മാറ്റിയിട്ട് ഒരാഴ്ചയും കൂടി ആയിട്ടില്ല. അപ്പോത്തിന് വീണ്ടും പൊട്ടി പറഞ്ഞാണ്ട് നമുക്ക് ഫോൺ വന്നിട്ടുള്ളത്. റെഡ്മി 12 5G പറഞ്ഞിട്ടുള്ള മോഡലാണ് വന്നിട്ടുള്ളത്. കസ്റ്റമർ ചെറിയൊരു അശ്രദ്ധ മൂലമാണ് ഇത് പൊട്ടാനുള്ള കാരണം. സംഭവം എന്ന് വെച്ചാൽ നമ്മളെ കാറിൻ്റെ കീ പോക്കറ്റിലിട്ടുകാണ്ട് ആ പോക്കറ്റിൽ തന്നെ ഈ ഫോൺ എന്ത് ചെയ്തു ഒന്ന് വെച്ചു. വെച്ച പാടന്നെ ച്ലിന്ന് പറഞ്ഞ സൗണ്ട് കേട്ടു എന്നാണ് കസ്റ്റമർ പറഞ്ഞത്. എടുത്ത് നോക്കുമ്പോൾ ബാക്ക് പാനൽ പൊട്ടിയിട്ടുണ്ട്. സംഭവം നമ്മളെല്ലാം നമ്മൾ ക്ലിയർ ചെയ്തിട്ടുണ്ട്. പഴയ ഗം ഒഴിവാക്കിയിട്ടുണ്ട്. ആ പഴയ ചില്ലൊക്കെ ഒഴിവാക്കി നമ്മളിതാ പുതിയത് സെറ്റാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പോക്കറ്റിലൊക്കെ ഇടുമ്പോൾ പോക്കറ്റിൽ ഒന്നും ഇല്ല എന്നുള്ള ഉറപ്പ് വരുത്തിയിടുക. അപ്പോൾ ഓക്കെ ബൈ.